മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി എ മുഹമ്മദ് റിയാസും വിവാഹിതരായി. തിരുവനന്തപുരത്ത് ക്ലിഫ് ഹൗസിൽ ലളിതമായ ചടങ്ങുകളോടെയാണ് ഇരുവരും വിവാഹ രജിസ്റ്ററിൽ ഒപ്പുവച്ചത്. വിവാഹം ലളിതമായിരുന്നുവെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ വിവിഐപി വേദിയായ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ വിവാഹമെന്നത് ശ്രദ്ധേയമായി. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചു നടത്തിയ ചടങ്ങിൽ ഇരുവരുടെയും കുടുംബാംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. 50 പേരെ മാത്രമാണ് ചടങ്ങിൽ ക്ഷണിച്ചത്. ഐടി മേഖലയിലാണ് വീണ പ്രവർത്തിക്കുന്നത്. SFIയിലൂടെയാണ് റിയാസിന്റെ രാഷ്ട്രീയ പ്രവേശം. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന ചടങ്ങെന്ന അപൂർവതയും ഈ വിവാഹത്തിനുണ്ട്. വിവാഹമോചിതരായ ഇരുവരുടെയും പുനർവിവാഹമാണിത്. പിണറായിയുടെയും കമലയുടെയും ഏക മകളാണ് വീണ. ഐടി ബിരുദധാരിയായ വീണ 6 വർഷം ഓറക്കിളിൽ പ്രവർത്തിച്ച ശേഷം തിരുവനന്തപുരത്ത് RP ടെക്സോഫ്റ്റ് ഇന്റർനാഷണലിസ്റ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി. 2014 മുതൽ ബംഗളൂരുവിൽ എക്സലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ MD. അബുദാബിയിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന വിവേക് കിരൺ സഹോദരൻ. DYFI കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്നപ്പോൾ PA മുഹമ്മദ് റിയാസിന്റെ ആദ്യ ഭാര്യ ഡോക്ടർ സമീഹ സൈതലവിയായിരുന്നു ഗാർഹിക പീഡന കേസ് നൽകിയിരുന്നു. കോഴിക്കോട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു കേസ് ഫയൽ ചെയ്തിരുന്നത്. തുടർന്ന് ഇവർ വിവാഹമോചനം നേടി. ഈ ബന്ധത്തിൽ റിയാസിന് 2 കുട്ടികളുണ്ട്. വീണയ്ക്ക് ആദ്യ വിവാഹത്തിൽ 1 കുട്ടിയുമുണ്ട്. റിയാസിനൊപ്പം കുട്ടികളില്ല എങ്കിലും വീണയ്ക്കൊപ്പമാണ് വീണയുടെ ആദ്യ വിവാഹത്തിലെ കുട്ടിയുള്ളത്. നല്ല രീതിയിൽ പഠിച്ച് MBBS പൂർത്തിയാക്കിയ ആദ്യ ഭാര്യയെ ജോലിക്ക് പോലും പോകാൻ മുഹമ്മദ് റിയാസ് സമ്മതിച്ചില്ലായിരുന്നു. CPMന്റെ ഉറച്ച പ്രവർത്തകയും പോഷക സംഘടനാ നേതാവും കൂടിയായ ആദ്യ ഭാര്യയെ വിവാഹശേഷം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും മുഹമ്മദ് റിയാസ് വിലക്കിയെന്നത് വിവാദമായിരുന്നു. ക്ലിഫ് ഹൗസിൽ വെച്ചൊരു വിവാഹം സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് എല്ലാ തിരക്കും മാറ്റിവെച്ച് ക്ലിഫ് ഹൗസിൽ വിവാഹ ചടങ്ങിൽ ആദ്യ അവസാനം വരെ ഉണ്ടായിരുന്നു. നിറപുഞ്ചിരിയിലായിരുന്നു പിണറായി വിജയൻ. ക്ലിഫ് ഹൗസിൽ നടന്ന വിവാഹം ഇത്തരത്തിൽ കേരള ചരിത്രത്തിലും ഇടം നേടി. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.